സജിത. ഞാനൊരു ആയുർവേദ ഡോക്ടറാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കാൻ പോകുന്നത് നമുക്ക് വീട്ടില് കിട്ടുന്ന സാധനങ്ങൾ വെച്ചിട്ട് എങ്ങനെ തലയിൽ തേക്കുന്ന ഒരു എണ്ണ ഉണ്ടാക്കാന്നുള്ളതാണ്. കുറെ പേര് ഫേസ്ബുക്കിലും മെയിൽ അയച്ചൊക്കെ അങ്ങനെ എണ്ണ എങ്ങനെ ഉണ്ടാക്കാൻ പറ്റും, തലയിൽ തേക്കാൻ വേണ്ടിയിട്ടുള്ള എണ്ണ വീട്ടില് എളുപ്പത്തിൽ ഉണ്ടാക്കുന്നത് ഒന്ന് കാണിച്ചു തരുമോ എന്ന് ചോദിച്ചിരുന്നു. അവര് തലയില് താരന് ഉണ്ടാവുന്നതിന് എങ്ങനെയുള്ള എണ്ണ തേക്കണം, അതുപോലെ മുടി കൊഴിച്ചിലുള്ള എണ്ണ എങ്ങനെ തേക്കണം, അങ്ങനെ കുറെ സംശയങ്ങൾ ചോദിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ തലയിൽ കഞ്ഞിവെള്ളം തേക്കുന്നത് നല്ലതാണോ എന്ന് ഒന്ന് രണ്ട് പേര് സംശയം ചോദിച്ചിട്ടുണ്ട്. ഇപ്പൊ കുറച്ച് ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു കാര്യമാണ് തലമുടിയിൽ കഞ്ഞിവെള്ളം തേക്കുന്നത്. കുറച്ച് കൂടുതൽ ഇപ്പൊ അടുത്ത് ഷെയർ ചെയ്തപ്പെട്ടിട്ടുള്ള ഒരു വാർത്തയാണ് തലമുടിക്ക് കഞ്ഞിവെള്ളം നല്ലതാണെന്നുള്ളത്. അപ്പോ അതിനെ പറ്റിയിട്ടും കുറെ സംശയങ്ങൾ കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ എല്ലാവർക്കും വേണ്ടിയിട്ട് മുടി കൊഴിച്ചിലിനും അതുപോലെ താരനെ ഒരു പരിധി വരെ കുറയ്ക്കാനും മുടി വളരുന്നതിനുള്ള ഒരു എണ്ണ എങ്ങനെ നമുക്ക് വീട്ടിൽ എളുപ്പത്തിൽ ഉണ്ടാക്കാന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കാൻ പോണത്. ആയുർവേദത്തിൽ പ്രധാനമായിട്ടും കേശ്യം എന്നുള്ളൊരു കോൺസെപ്റ്റിലാണ് കേശ സംരക്ഷണത്തെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. അത് പ്രധാനമായിട്ടും മൂന്ന് തരത്തിലാണ് പറയുന്നത്, കേശസഞ്ചലനം, കേശവർദ്ധനം, പിന്നെ കേശരഞ്ജനം എന്നുള്ള രീതിയിൽ. കേശസഞ്ചലനം എന്ന് പറഞ്ഞാൽ നമ്മളെ മുടി കൂടുതൽ മുളച്ചു വരുന്നത്, അതായത് മുടി റൂട്ടിൽ നിന്ന് ഉണ്ടായിട്ട് വരുന്നതിനാണ് കേശസഞ്ചലനം എന്ന് പറയുന്നത്. അതിനായിട്ട് ഒരുപാട് ഡ്രഗ്സ് പറയുന്നുണ്ട്, നമ്മുടെ വെളിച്ചെണ്ണ, ബദാം ഓയില്, അതൊക്കെ അതിന് ഉദാഹരണങ്ങളാണ്. അതുപോലെ തന്നെ കേശവർദ്ധനം എന്ന് പറഞ്ഞാൽ നമ്മുടെ മുടിയിലെ നീളം കൂടുന്നത്, അതുപോലെ മുടിയുടെ തിക്നെസ് കൂടുന്നതിനാണ് കേശവർദ്ധനം എന്ന് പറയുന്നത്. അതുപോലെ കേശരഞ്ജനം, കേശരഞ്ജനം എന്ന് പറഞ്ഞാൽ നമ്മുടെ മുടിയുടെ കറുപ്പ് നിറം നിലനിർത്തുന്നതിന്, അല്ലെങ്കിൽ നമ്മുടെ മുടി കറുത്ത നിറം വരുന്നതിന് അതിനാണ് കേശരഞ്ജനം എന്ന് പറയുന്നത്. ഇതിനായിട്ടൊക്കെ ഒരുപാട് ഡ്രഗ്സ്, ഒരുപാട് മരുന്നുകൾ പറയുന്നുണ്ട്. അതൊക്കെ വിശദീകരിക്കണമെന്നുണ്ടെങ്കിൽ ഒരുപാടുണ്ട് പറയാൻ. അപ്പൊ അതൊന്നും ഞാനിവിടെ വിശദീകരിക്കുന്നില്ല. കേശവർദ്ധനത്തിന് പറയുന്ന മരുന്നുകൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ കറ്റാറവാഴ, അല്ലെങ്കിൽ അലോവേര, അതുപോലെ നെല്ലിക്ക. നെല്ലിക്ക കേശരഞ്ജനമാണ്, കേശവർദ്ധനമാണ്. അതുപോലെ തന്നെ കേശരഞ്ജനത്തിന് പറയുന്നതാണ് നീലിബൃങ്കാദി പോലുള്ള മരുന്നുകൾ, കേശരഞ്ജനത്തിന് പറയുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് പെട്ടെന്ന് എങ്ങനെ വീട്ടിൽ ഒരു നല്ലൊരു എണ്ണ മുടി കൊഴിച്ചിലിനും അതുപോലെ മുടി വളരുന്നതിനും, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഒരു പരിധി വരെ താരനെ നിയന്ത്രിക്കാൻ പറ്റുന്ന ഒരു എണ്ണ എളുപ്പത്തിൽ, എളുപ്പത്തിൽ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഇപ്പോൾ ഗൾഫിലുള്ള ഒന്ന് രണ്ട് പേരും ചോദിച്ചിട്ടുണ്ട് ഞങ്ങൾക്കും കിട്ടാവുന്ന ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് ഒരു എണ്ണ ചെയ്യുമെന്നുള്ളത്. അതുകൊണ്ട് എല്ലാവർക്കും ഉണ്ടാക്കാവുന്ന രീതിയിൽ വീട്ടിൽ എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്ന ഒരു എണ്ണയാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. ഈ എണ്ണ തയ്യാറാക്കാൻ നമുക്ക് ആദ്യം വേണ്ടത് നെല്ലിക്കയാണ്. മുടിയെ പരിപോഷിപ്പിക്കുന്നതിൽ ഏറ്റവും മുന്നിലുള്ള ഒരു സാധനമാണ് നെല്ലിക്ക. മുടിയെ ബലമുള്ളതാക്കാനും അകാലനര, മുടി കൊഴിച്ചിൽ തുടങ്ങിയവയൊക്കെ തടയാനും വളരെ നല്ലതാണ് നെല്ലിക്ക. അതുപോലെ തന്നെ ഒരു നാച്ചുറൽ ഹെയർ കണ്ടീഷണർ കൂടിയാണിത്. ഇവിടെ ഞാൻ എടുക്കുന്നത് രണ്ട് കൈ നിറയെ നെല്ലിക്കയാണ് എടുക്കുന്നത് ഈ എണ്ണ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അടുത്തത് നമുക്ക് വേണ്ടത് കറിവേപ്പിലയാണ്. കറിവേപ്പിലയും അകാലനര അകറ്റാനും മുടിയുടെ വളർച്ചയ്ക്കൊക്കെ സഹായിക്കുന്ന ഒന്നാണ്. നെല്ലിക്ക എടുത്ത പോലെ തന്നെ രണ്ട് കൈ നിറയെ കറിവേപ്പിലയാണ് നമുക്ക് വേണ്ടത്. അടുത്തത് ചെറിയുള്ളിയാണ് എടുക്കുന്നത്. ഇത് ഒരു കൈ നിറയെ ചെറിയുള്ളിയാണ് വേണ്ടത്. ഇനി വേണ്ടത് വെളിച്ചെണ്ണയാണ്. ഞാനിവിടെ 500 ml വെളിച്ചെണ്ണയാണ് എടുക്കുന്നത്, അതായത് 1/2 ലിറ്റർ വെളിച്ചെണ്ണ. കൂടുതൽ ആയുർവേദ എണ്ണകളും എള്ളെണ്ണയിലാണ് ഉണ്ടാക്കുന്നതെന്ന് അറിയാലോ. പക്ഷേ മുടിക്ക് ഏറ്റവും നല്ലത് വെളിച്ചെണ്ണ തന്നെയാണ്. സൈനസൈറ്റിസും തണുപ്പ് പ്രശ്നമൊക്കെ ഉള്ളവർക്ക് വെളിച്ചെണ്ണയ്ക്ക് പകരം എള്ളെണ്ണയും ഉപയോഗിക്കാം, കുഴപ്പമൊന്നുമില്ല. നെല്ലിക്കയും കറിവേപ്പിൻ്റെ ഇലയും ചെറിയുള്ളിയും ഞാൻ മിക്സിയിലിട്ടിട്ട് ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. പാത്രം നന്നായിട്ട് ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. എണ്ണ ചെറുതായിട്ട് ചൂടായി തുടങ്ങുമ്പോൾ തന്നെ അതിലേക്ക് നെല്ലിക്കയും കറിവേപ്പിൻ്റെ ഇലയും അതുപോലെ ചെറിയുള്ളിയും കൂടി ഇട്ട് കൊടുക്കുകയാണ്. തീ എപ്പോഴും മീഡിയം ഫ്ലെയിമിൽ വെക്കാൻ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കണം. കുറച്ച് കഴിയുമ്പോൾ ഇതിലെ ജലാംശമൊക്കെ വറ്റി ഇതുപോലെ എണ്ണ ഇങ്ങനെ തെളിഞ്ഞു വരുന്നത് കാണാൻ പറ്റും. ഇനി നമ്മളിതിൽ ചേർത്തിട്ടുള്ള നെല്ലിക്കയും മറ്റുമൊക്കെ എടുത്തിട്ട് ഒരു സ്പൂൺ കൊണ്ട് എടുത്തിട്ട് ചെറുതായിട്ടൊന്ന് തിരുമ്മി നോക്കിയാൽ നമുക്ക് മണ്ണിൽ തൊട്ട പോലെയൊക്കെ തോന്നിയാൽ അത് പാകമായി എന്നാണ് അർത്ഥം. അപ്പോൾ തന്നെ നമ്മൾ തീ ഓഫ് ചെയ്യണം. എന്നിട്ട് ചെറു ചൂടോടെ തന്നെ നമുക്ക് ഒരു നേർത്ത തുണിയിലൂടെയോ അല്ലെങ്കിൽ ഒരു അരിപ്പയിലൂടെ വെച്ചിട്ട് ഇത് അരിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ എണ്ണ റെഡി ആയിട്ടുണ്ട്. നമ്മളിതിൽ ഒരു തരത്തിലുള്ള പ്രിസർവേറ്റീവ്സും ആഡ് ചെയ്യുന്നില്ല, അതുപോലെ കെമിക്കൽ പെർഫ്യൂംസ് ഒന്നും ഇതിൽ ചേർക്കുന്നില്ല. 100% നാച്ചുറൽ ആയിട്ടുള്ള ഒരു എണ്ണയാണിത്.
അതുതന്നെയാണ് നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്ന എണ്ണയും നമ്മൾ തന്നെ സ്വന്തമായിട്ട് ഉണ്ടാക്കുന്ന എണ്ണയും തമ്മിലുള്ള വ്യത്യാസം അതുതന്നെയാണ്. അതിൻ്റെതായിട്ടുള്ള ഗുണങ്ങളും സ്വന്തമായിട്ട് ഉണ്ടാക്കുന്ന എണ്ണയ്ക്ക് ഉണ്ടാവും. അപ്പോൾ എല്ലാവരും ഇത് വീട്ടിലുണ്ടാക്കി നോക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് ചോദിക്കാവുന്നതാണ്. അതുപോലെ തന്നെ എൻ്റെ മെയിൽ ഐ ഡി ഞാൻ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് മെയിൽ ചെയ്തും സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കാം. താങ്ക് യു ഫോർ വാച്ചിങ്.